ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വീടുപണിയും ഇൻറ്റീരിയർ ഡിസൈനും എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒരാളുടെ ജീവിതത്തിൽ ഒരു വീടുപണി ഒരിക്കലേ എടുക്കൂ എന്നൊക്കെ പറയാറുണ്ട്. വീടുപണി എടുക്കുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിംഗ് മുതൽ എൻഡിങ് വരെ, അതായത് പ്ലാൻ ചെയ്യുന്നത് മുതൽ വീടിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജ് വരെ ഒരുപാട് ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നത്തെ ഈ കാലത്ത് വ്യത്യസ്തങ്ങളായുള്ള മെറ്റീരിയലുകൾ വരുന്നതുകൊണ്ടും വ്യത്യസ്ത സ്റ്റൈലുകൾ വരുന്നതുകൊണ്ടും ഒരുപാട് മാറ്റങ്ങളുണ്ട് വീടുപണിയിൽ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഒരുപാട് ഏരിയകളിൽ നമുക്ക് അബദ്ധങ്ങൾ സംഭവിച്ചേക്കാം. അതുപോലെ തന്നെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്തായി കൂടുതൽ ട്രെൻഡിങ് ആയി വന്നൊരു കാര്യം, കൂടുതൽ വീടുകളിൽ ഉപയോഗിക്കുന്നു, കൂടുതൽ ഡിസൈനുകൾ ചെയ്യുന്നു. എന്നാൽ കിച്ചണുകളും ഇൻറ്റീരിയറിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായിരിക്കുന്ന ഈ ഒരു കാലത്ത് കിച്ചണിൽ വരുന്ന ആക്സസറീസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ വലിയ അബദ്ധങ്ങളിലേക്ക് എത്തുന്നു. ഇതിനൊക്കെ തരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൂടുതലായിട്ടുള്ള അറിവുകൾ ഈ ഒരു മേഖലയിൽ വേണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീടുപണിയെയും ഇൻറ്റീരിയർ ഡിസൈനിങ്ങിനെയും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു സെമിനാർ നമ്മൾ കഴിഞ്ഞ മാസം മഞ്ചേരി, മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ വെച്ച് നടത്തിയിരുന്നു. ഇപ്രാവശ്യം നമ്മൾ കോട്ടക്കലിലെ ബോണിൻ റെസ്റ്റോറൻറ്റിലാണ് 9:30 to 3:00 വരെയുള്ള ഫ്രീ ആയിട്ടുള്ള ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. അടുത്ത മാസം, അതായത് മാർച്ച് 12 ഈ ഒരു ക്ലാസ് നടക്കുന്നത്. വീടുപണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ കുടുംബത്തിനും ഒക്കെ ഉപകാരപ്പെടുന്ന ഈ ഒരു ക്ലാസ്സിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 50 സീറ്റുള്ളത്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തുകൊണ്ട് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലാസ്സിൽ പങ്കെടുക്കുമല്ലോ. അപ്പോൾ ഇനി കോട്ടക്കലിൽ വെച്ച് കാണാം. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം? പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ മനസ്സിലായി. നല്ല പ്രോഗ്രാം ആയിരുന്നു, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിലേക്ക് ഏറ്റവും ദൂരത്തു നിന്ന് ഇപ്പോൾ വന്ന ആളാണ് തിരുവനന്തപുരത്ത് നിന്ന്. എങ്ങനെയുണ്ടായിരുന്നു? വളരെ നല്ല പ്രോഗ്രാമാണ്, ഇത് വീണ്ടും ഇതുപോലെ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇതുപോലെ നമ്മൾ ഒരുപാട് സ്ഥലത്ത് നടത്തണം എന്ന് തന്നെയാണ് പ്ലാൻ. എങ്ങനെയുണ്ടായിരുന്നു? എന്തായാലും അടിപൊളിയായി. എന്തായാലും നിങ്ങളുടെ ചാനലൊക്കെ അതുപോലെ തന്നെ ഈ പ്രോഗ്രാംസ് ഒക്കെ നമ്മള് ഗൾഫിലായിരുന്നല്ലോ, അപ്പൊ നാട്ടിലെ കാര്യങ്ങളൊക്കെ അറിയില്ലായിരുന്നു. കുറെ കാര്യങ്ങൾ നമുക്ക് ഇവിടെ അറിയാൻ പറ്റി. ആയിക്കോട്ടെ, നമ്മൾ ശ്രമിക്കാം. നിങ്ങളെങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നോ അതിന് നമ്മളും സപ്പോർട്ട് ചെയ്യും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഗ്രാം ആയിരുന്നു. വളരെയധികം നന്ദി. താങ്ക് യു. പ്രോഗ്രാം അടിപൊളിയാണ്. അടിപൊളി. ഒറ്റ പ്ലാറ്റ്ഫോമിൽ ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാൻ മനസ്സിലാക്കാനും പറ്റി എന്നുള്ളതാണ്. ഓ, വളരെ വലിയ കാര്യമാണ് പറഞ്ഞത്. എങ്ങനെയുണ്ടായിരുന്നു? ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. ഒരു പുതിയ വീട് വെക്കുന്ന ആൾക്കാർക്ക് ഇത് നല്ലൊരു യൂസ്ഫുൾ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ഒരേ സമയത്ത് നമുക്ക് പ്ലാൻ ചെയ്ത് ക്ലിയർ ആക്കി ചെയ്യാൻ നല്ല അനുഭവം. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഹൈലി ഇൻഫോർമേറ്റീവ് ആയിരുന്നു. ഹൈലി ഇൻഫോർമേറ്റീവ് ആണ്. ഞാൻ സെർച്ച് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. സെർച്ച് ചെയ്ത ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ഒറ്റയടിക്ക് ആൻസർ കിട്ടി. എവിടുന്നാണ് വന്നത്? ഞാൻ മണ്ണാർക്കാട്. വളരെ നല്ല പരിപാടിയായിരുന്നു. ഈ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഒരുപാട് അറിവ് കിട്ടി. നമുക്കും പുതിയ പുതിയ ഒരുപാട് അറിവ് കിട്ടി. എന്തായാലും ഇതിൻ്റെ ഒരു പാർട്ട് 2 വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നല്ലൊരു പ്രോഗ്രാം. എക്സ്പെക്ട് ചെയ്തത് എന്താ വെച്ചാൽ ചെറിയൊരു പ്രോഗ്രാം എന്നുള്ള നിലയ്ക്ക് വന്നതാണ്. പക്ഷേ ഇവിടെ വന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഒരു വീടുപണി നടക്കുന്ന ഒരാൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ കവർ ചെയ്ത് പോയിട്ടുണ്ട്. വളരെ മനസ്സിലാവുന്ന രീതിയിലാണ്. ഇപ്പോൾ ഞാനൊരു സെക്സൽ എഞ്ചിനീയർ കൂടി ആയിട്ടാണെങ്കിലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. സംഭവം നല്ല അടിപൊളിയായി. കാരണം ഇത് നമ്മൾ തറണ മുതൽ സ്ട്രക്ചർ എഞ്ചിനീയറിങ്ങും അതോടൊപ്പം തന്നെ ഇൻറ്റീരിയറും വാളും ഫ്ലോറും പിന്നെ അവസാനം CCTV വരെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നല്ല ഒരു പ്രോഗ്രാമായിരുന്നു. ഓക്കെ, താങ്ക് യു. നല്ല പരിപാടിയായിരുന്നു. ബന്ധത്തിന് കൂടുതൽ അറിവുകളൊക്കെ നേടാൻ പറ്റി. ഏകദേശം നല്ല ഉപകാരപ്പെട്ടിട്ടുണ്ട്. നമ്മൾ വീടുപണി തുടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ രീതിയിൽ നമുക്ക് ഉപകാരപ്പെട്ടു. നമ്മൾ ബിസിനസ് ബന്ധമായി അതിനുപകാരം. പ്രോഗ്രാം
വീടുപണി തുടങ്ങാൻ നിൽക്കുന്ന ആള് എന്നുള്ളത് ഒരുപാട് ഉപകാരമായി. ഇവരുടെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റിയ മെറ്റീരിയലുകൾ മറ്റു കാര്യങ്ങൾ. ഇന്റീരിയർ ആണെങ്കിലും ഇന്റീരിയർക്ക് എത്താൻ ഇനി സമയമുണ്ട്. ഞാൻ സ്റ്റാർട്ടിംഗ് ആണ്. എന്നാലും എന്തൊക്കെ ഉപയോഗിക്കാം, എന്തൊക്കെ ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ ദോഷങ്ങൾ എന്നൊക്കെ വളരെ ഉപകാരപ്പെട്ടു. ഓക്കെ, താങ്ക് യു. പുതിയ കാര്യങ്ങൾ മാർക്കറ്റിൽ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ അത് എന്താണെന്ന് അറിയില്ല. അത് എടുത്താലുള്ള കോൺസിക്വൻസും അറിയില്ല. അതൊരു എക്സ്പേർട്ട് പറയുന്ന സമയത്ത് നമുക്കും ധൈര്യമാണ് ഒരാളോട് സജസ്റ്റ് ചെയ്യാണ്. അതുപോലെ തന്നെ കോസ്റ്റും മാത്രം നോക്കുമ്പോൾ ക്വാളിറ്റിയിൽ വരുന്ന മാറ്റങ്ങൾ, കോസ്റ്റ് കുറഞ്ഞ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പം ബ്ലോക്കിനെ കുറിച്ച് പറഞ്ഞ പോലെ, എ സി ബ്ലോക്കിനെ കുറിച്ച് പറഞ്ഞ പോലെ, പക്ഷെ ആർക്കും ധൈര്യമില്ല അത്ര സ്ട്രെങ്ത് താങ്ങോ ഇല്ല എന്നുള്ളതിനെ കുറിച്ച്. എക്സ്പേർട്ട് ഒപ്പീനിയൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻസ് തന്നെയാണ്. ഓൾറെഡി ഇങ്ങനത്തെ പരിപാടികൾ ഭയങ്കര അതാണ് ഇതിനെ ഹൈലൈറ്റ്. അതാണ് വേണ്ടത്. അപ്പോഴാണ് ഈ നോളജ് പാസ് ചെയ്യുന്നത്. നമുക്ക് ആ നോളജ് കിട്ടണമെങ്കിൽ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടാക്കണം. അതിന് സമയമില്ലല്ലോ. അതിനകത്ത് നല്ലതുള്ള ആൾക്കാർ പറഞ്ഞിരുന്നല്ലോ. പ്രൊഡക്റ്റുകൾ വരുമ്പോൾ എല്ലാം കൂടെ പഠിക്കാൻ സമയമില്ല. അതിനകത്ത് ബെറ്റർ സാധനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത് ക്യാപ്സൂൾ തരുമ്പോൾ നമുക്ക് തരുവാണ്. നമ്മൾ എടുത്താൽ മാത്രം മതി, നമ്മൾ പരീക്ഷിക്കാൻ നിൽക്കണം. അപ്പോൾ റിസ്ക് ഉണ്ടാവും. അടിപൊളി. ഹാപ്പി ആണോ? ഹാപ്പി ആണെങ്കിൽ ഹായ്.